हाय गाइस वेलकम बैक പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഗായ്സ് വെൽക്കം ബാക്ക്. കേരളത്തിലെ ഏറ്റവും വലിയ വാട്ടർഫാൾസ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ വിസ്മയകരമായ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ സഹയാത്രികനാണ് അബ്ജാറുൽ, അസം സ്വദേശി അബ്ജാറുൽ. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ആതിരപ്പള്ളി വാട്ടർഫാൾസ് കാണാൻ വന്നിട്ടുള്ളത്. ഇതിനു മുമ്പ് ഒരുപാട് പ്രാവശ്യം ഈ ആതിരപ്പള്ളി വാട്ടർഫാൾസ് കാണാൻ വന്നിട്ടുണ്ട്. മെയിനായിട്ട് നമ്മുടെ അബ്ജാറിന് വേണ്ടിയാണ് ഇന്നത്തെ ഈ യാത്ര. कैसे भाई रास्ता कैसे हमारा आदिरपल्ली का? अच्छा है, बहुत अच्छा। ठंडा कैसा है? ठंडा भी अच्छा है, बहुत अच्छा। ओ अच्छा मजा आ रहा है ना? मजा मस्त, एकदम मस्त। इस वाला जगह देखे तुम केरला में? नहीं केरला में नहीं देखा मैंने, फर्स्ट है पहली बार देखा ना? हाँ। वाह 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 वाह, क्या मौसम है अब्जल भाई, क्या मौसम है। गाड़ी जाने दो, अभी हम लोग वो जंगल के अंदर से रास्ता में जा रहे हैं अब्जल. നമ്മുടെ ആതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ റോഡിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാടെത്തിയിട്ടില്ല, എന്നാലും കാട്ടിനുള്ളിലൂടെ പോകുന്ന ഒരു ഫീലിംഗ് തന്നെ ഇതിലൂടെ. നല്ല തണുപ്പുണ്ട്, ചെറുതായിട്ട് മഴ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. മഴ തന്നെ, ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയ മുതൽ ഇതുവരെ മഴ നല്ല മഴയുടെ സീസണാണ്. ഹായ്, അപ്പോൾ നമ്മൾ ആതിരപ്പള്ളി വാട്ടർഫാൾസ് പോകുന്ന വഴിക്ക് നമ്മുടെ സിൽവർ സ്റ്റോം വാട്ടർ തീം പാർക്കിൻ്റെ ഫ്രണ്ടിലൂടെയാണ് പോകുന്നത്. അപ്പോൾ സിൽവർ സ്റ്റോം വാട്ടർ തീം പാർക്ക് ഉണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ബ്രിഡ്ജ് വരുന്നുണ്ട്. ആ ബ്രിഡ്ജ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കറങ്ങി വന്ന് നമ്മുടെ ആതിരപ്പള്ളി വാട്ടർഫാൾസിൽ നിന്ന് വരുന്ന ആ ഒരു വെള്ളം ഒഴുകി വരുന്ന ആ റിവർ തന്നെയാണിത്. നല്ല കാലാവസ്ഥയുണ്ട്, കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ച് ഇനി നമ്മൾ വീണ്ടും ആതിരപ്പള്ളി റോഡിലോട്ട് തന്നെയാണ് പോകുന്നത്. अब्जल कैसे रोड कैसे है? मस्त है, एकदम मस्त, बहुत अच्छा है। मौसम भी अच्छा है ना? अच्छा है, केरला बहुत अच्छा है भाई. കേരള बहुत अच्छा എന്ന് പറഞ്ഞു. കേരളം ഭയങ്കര ഇഷ്ടപ്പെട്ടിന്. जंगल के अंदर है ना, बहुत अच्छा है.
നമ്മൾ ആതിരപ്പള്ളി വാട്ടർഫാൾസ് കാണാൻ വരുമ്പോൾ വാട്ടർഫാൾസ് എത്തുന്നതിന് മുമ്പാണ് ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം പോകാൻ. 40 രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ് ചാർജ്. പിന്നെ വണ്ടിക്ക് പാർക്കിംഗ് ഫീസ് ആയിട്ട് വേറെയും വരുന്നുണ്ട്. ബൈക്കിന് 10 രൂപയും പിന്നെ 4 വീലർ ആണെങ്കിൽ 40 രൂപയാണ്. അങ്ങനെ ടോട്ടൽ 90 രൂപ ടിക്കറ്റിന് 2 പേർക്ക് ടിക്കറ്റ്. അപ്പോൾ നമ്മൾ ആതിരപ്പള്ളി വാട്ടർഫാൾസ് ഏകദേശം എത്താനായി. വാട്ടർഫാൾസ് എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള ഒരു വ്യൂ പോയിൻ്റാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടുന്ന് വാട്ടർഫാൾസ് കുറച്ച് ലോങ് ആയിട്ടാണെങ്കിലും നല്ല മനോഹരമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നല്ല ഫോഴ്സിൽ വെള്ളം ചാടുന്ന സൗണ്ട് ഇങ്ങോട്ട് തന്നെ കേൾക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ വണ്ടി ഇവിടെ റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഇനി നേരെ വാട്ടർഫാൾസിൻ്റെ അടുത്തോട്ട് പോകാം. ഹായ്, അപ്പോൾ നമ്മൾ ആതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ബൈക്ക് പാർക്ക് ചെയ്തിട്ട് ഇനി അതിൻ്റെ എൻട്രൻസ് അവിടെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളാണ്. അപ്പോൾ നമ്മൾ ആതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ എൻട്രൻസിൽ ടിക്കറ്റ് കാണിച്ച് ഉള്ളിലോട്ട് പ്രവേശിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് പറഞ്ഞത് ലാസ്റ്റ് ടൈം 5:30 മണിയാണ്. വൈകുന്നേരം 5:30 മണിക്ക് മുമ്പ് പുറത്തിറങ്ങണമെന്നാണ് പറഞ്ഞത്. വേറെ ടൈം ലിമിറ്റ് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ നേരെ ഇനി വാട്ടർഫാൾസ് കാണാൻ പോവുകയാണ്. हो जाएगा नहीं, वो इधर ही रहेगा, किधर भी जाएगा. വാട്ടർഫാൾസിൻ്റെ അടുത്ത് ഏകദേശം എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ നടന്നു പോകാം. നല്ല കാട്ടിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നടക്കുന്ന ഫീലിങ്സൊക്കെ ഉണ്ട്. നല്ല അടിപൊളി വഴികൾ, ഇൻ്റർലോക്ക് പതിച്ച വഴികൾ. ഇവിടെ ചേച്ചിമാരൊക്കെ അതാ ക്ലീൻ ചെയ്യുന്നുണ്ട്. നല്ല നന്നായി ക്ലീൻ ചെയ്യാ. ഇവരെ കൂടെയാണ് ഇപ്പം എന്താണ് സെൽഫി വീച്ചിന്. മാസ്ക് കഴിക്കേണ്ട ചങ്ങായി. ഇവിടെ ക്ലീൻ ആക്കുന്ന ഇവരെ കൂടെ നിന്നാണ് സെൽഫി എടുക്കാണ് നമ്മുടെ ആസാമി. അപ്പോൾ കുടിവെള്ളം വേണ്ടവർക്ക് ഇവിടെ കുടിവെള്ളത്തിന് സൗകര്യം ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു വേസ്റ്റ് ബോക്സാണ് കാണുന്നത്. വേസ്റ്റ്, പ്ലാസ്റ്റിക്, പേപ്പേഴ്സ് ഒന്നും പുറത്ത് ആരും ഇടരുത്. വേസ്റ്റ് ബോക്സ് വെച്ചിട്ടുണ്ട്. എന്താ ചെയ്യണേ ചേച്ചി? എന്ത് ചെയ്യുന്നത്? ഇവിടെ ഇടണം. ഇതിപ്പോൾ നട്ടതാണോ? അല്ലേ, ഇപ്പോൾ നട്ടതാ? അതെ. എന്ത് ചെടി?
മടുക്ക ആ ഇതിന്റെ ഇല പൊഴി അതെ അത് ശരി കൂളിങ് കൂടുതൽ ആ കിട്ടുന്ന മരമാണ് അത് ശരി അത് ശരി ഒന്ന് നട്ടുള്ളൂ കുറേ ഉണ്ടല്ലേ ആ അതൊക്കെ ഉണ്ടല്ലേ വലുതായാൽ നല്ല കൂളിങ് കിട്ടുന്ന മരം എന്ന് പറഞ്ഞു എന്താ ബടിക്ക് എന്തോ പേരും പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരുപാട് ആ മരത്തിന് ചെടികൾ ഇത് അവിടെയൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് നല്ല മഴക്കുള്ള ചാൻസ് ഉണ്ട് കേട്ടോ നല്ല മഴക്കാർ മൂടി നിൽക്കുന്നുണ്ട് ഇവിടുന്ന് വരെ മഴ ചെയ്താൽ എവിടേക്കാ ഓടി നിൽക്കാനുള്ള ഒരു സ്ഥലം കൂടി ഇല്ല ആ കുറച്ച് അങ്ങോട്ട് പോയി അവിടെ ഒരു എന്തൊക്കെ ബിൽഡിങ് കാണുന്നുണ്ട് അപ്പോൾ ഇതാണ് പുരുഷന്മാർക്കുള്ള ഒരു ടോയ്ലറ്റാണിത് സ്ത്രീകൾക്ക് അപ്പുറത്ത് വേറെ ഉണ്ട് അത്യാവശ്യ ഘട്ടങ്ങളിൽ മൂത്രമൊഴിക്കാനൊക്കെ എല്ലാ സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് പിന്നെ നമ്മൾ വേറെ കാണുന്നത് ഇവിടെ ഒരു ക്യാൻറ്റീൻ വരുന്നുണ്ട് അപ്പോൾ നമ്മൾ ഇവിടെ എത്തി കറക്റ്റ് സമയത്ത് തന്നെ നല്ലൊരു മഴ പെയ്തു അത്യാവശ്യം മോശമില്ലാത്ത മഴയായിരുന്നു അപ്പോൾ കുറച്ച് സമയം അവിടെ ആ ഷെഡിൽ കുറച്ച് നേരം കയറി നിന്നു ഇനിയിപ്പോൾ മഴ ചെറുതായിട്ട് ഇപ്പോഴും ചാറുന്നുണ്ട് എന്നാലും നമ്മളിപ്പോൾ വാട്ടർഫാൾസിൻ്റെ അടുത്തോട്ട് കാണാൻ പോവുകയാണ് അബ്ജാറിൽ അതുപോലെ ഫുൾ ടൈം ഫോട്ടോ എടുക്കൽ സെൽഫി എടുക്കലാണ് സെൽഫിൻ്റെ ഒക്കെ ഒരു മെയിൻ ആശാനാണ് തോന്നുന്നത് भाई कैसा हो गया पसंद हो गया वाटरफॉल भाई बहुत अच्छा है ये पानी देखो बहुत अच्छा पानी है ना अच्छा है बहुत अच्छा अभी हम लोग इधर आप फोटो खींचने के लिए घूमने के लिए वीडियो बनाने के लिए आ जाओ बहुत ही अच्छा लगा हाँ എല്ലാവരോടും ഇവിടെ വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് തന്നെ ഇനി हम लोग वो नीचे भी जाएगा उसके नीचे जाएगा हाँ उधर से वो पीछे रास्ते है उधर से नीचे भी जाएगा देखो पूरा वीडियो देखो നമ്മൾ ആതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന ആ ഒരു അടിപൊളി കാഴ്ചകൾ കുറേയൊക്കെ കണ്ടു अब्जर बोलना कैसे है वाटरफॉल्स कैसे है अच्छे बहुत ही अच्छा है मज़ा आया तेरे को मज़ा बहुत मज़ा आया ऐसा इतना बड़ा वाटरफॉल्स पहले देखा देखा हाँ किधर से इधर देखा बहुत देखा बहुत अच्छा चलेगा तुम्हारा गाँव इधर गाँव में देखा और इधर ये ज़्यादा अच्छा है बहुत अच्छा है ये बहुत अच्छा है വേറെ നാട്ടിൽ ഇതിലും വലിയ വാട്ടർഫാൾസ് ഒക്കെ ഉണ്ട് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞത് പക്ഷേ ഇത്ര രസമില്ല ഇത്ര ഭംഗിയുള്ള ഒരു വാട്ടർഫാൾസ് ഒരു ആസാമിലൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത് അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ താഴെ പോകാണ്ട് അടിയിൽ നിന്ന് മേലോട്ട് കാണുന്ന ആ ഒരു അടിപൊളി വ്യൂ ഉണ്ടല്ലോ അതൊന്ന് കാണണം അപ്പോൾ അതിന് അവിടെ മേലെ നിന്ന് കുറച്ച് സ്റ്റെപ്പ് ഇറങ്ങി താഴെ പോകാനുണ്ട് നമുക്ക് ഇവിടുന്ന് അതിൻ്റെ ആ വേലി കെട്ടിയിട്ടുണ്ടല്ലോ അതിൻ്റെ അടുത്തുള്ള കുറച്ച് കാഴ്ചകളും കണ്ടിട്ട് നമുക്ക് താഴെ പോകാം
ये अच्छा है। ഈ മുളവേലി ഇങ്ങനെ കെട്ടിക്കണില്ലേ, ഇതിൻ്റെ മേലെ കുരങ്ങന്മാർ ഒരുപാട് ഒന്നിച്ചിരുന്നിട്ട് ഇങ്ങനെ കളിക്കുന്ന ഭയങ്കര രസമുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ നല്ല കരിങ്കല്ല് പതിച്ച ഒരു സൈഡിൽ നിന്ന് മുള കൊണ്ട് വേലി കെട്ടി ഇങ്ങനെ ഒരു വഴിയിലൂടെ വേണം താഴോട്ട് ഇറങ്ങി പോകാൻ. ഒരുപാട് കുറച്ച് നടക്കാനുണ്ട്, കുറച്ച് കൂടുതൽ നടന്ന് പോകാനുണ്ട്. പിന്നെ മഴ പെയ്ത് വെള്ളം നനഞ്ഞുകൊണ്ട് കാലൊക്കെ സ്ലിപ്പാവുന്നുണ്ട്. എന്തായാലും നല്ല രസമുള്ള യാത്ര. നമുക്ക് താഴോട്ട് ഇറങ്ങിയിട്ട് ഇനി ആതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ അടിയിൽ നിന്ന് മേലോട്ടുള്ള ആ അടിപൊളി കാഴ്ച കാണാം. अफजर भाई, हाँ तेरे को डर लगता है नीचे जाने का? डर लगता है, जो स्लिप करता है इसलिए गिरेगा तो पूरा मुंडी गया तोड़ेगा ना. അയ്യോ മഴ വരി വരി ഓയ് പെയ്തിട്ടോ, നല്ല മഴ പെയ്തു. നമുക്ക് തിരിച്ചങ്ങോട്ട് തന്നെ പോവാം. ഇനി മഴ ഇങ്ങോട്ട് വരാം അല്ലേ? പെയ്തു പോരെ, അടിപൊളി മഴ. അപ്പോൾ നമ്മൾ താഴോട്ട് ഇറങ്ങി പോകുമ്പോൾ പകുതി വഴി എത്തിയിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് നല്ല മഴ പെയ്തു. എന്ത് ചെയ്യണ്ടേ, തിരിച്ചങ്ങോട്ട് തന്നെ പോകണോ ഇനി താഴോട്ട് ഇറങ്ങണോ? അപ്പോൾ നല്ല മഴ കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്ക് ഇവിടെ കുറച്ച് നേരം ഒരു മരത്തിൻ്റെ ചോട്ട് കയറുന്നുണ്ട്. അബ്ജാറിൽ ഗ്യാപ്പൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഗ്യാപ്പില്ലാത്തതുകൊണ്ട് മഴ കൊള്ളാൻ ഗ്യാപ്പിന് എവിടെയാ? गैप नहीं है, गैप റൂം വെച്ച് കൊടുക്കുക. നല്ല ശക്തമായ മഴയാണ് പെയ്യുന്നത്. ഞങ്ങൾ തൽക്കാലം ഒരു മരത്തിൽ ചോട്ട് ഇങ്ങനെ കയറി നിൽക്കുകയാണ്. ഇപ്പം നമ്മൾ കുറേ താഴോട്ട് ഇറങ്ങി വന്നു. ഇനിയും ഇതാ ഇതേ രാസ്ത, ഇതേപോലുള്ള വഴി ഇനി കുറേ താഴോട്ട് ഇറങ്ങാണ്ട് തോന്നുന്നു. എന്തായാലും മഴ കൊണ്ടിട്ട് താഴോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ മഴ ഇങ്ങനെ കൊണ്ടിട്ട് ഇങ്ങനെ താഴോട്ട് ഇറങ്ങി പോവാണ്. നല്ല വൈബായിട്ടുള്ളൊരു യാത്ര. നല്ല രസമില്ല. ഒരുപാട് ഇപ്പോൾ ഒരു 2-3 റൗണ്ട് ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വന്നു. ഇനി കുറച്ചും താഴെ പോകാണ്ട്. പക്ഷേ ഇവിടുന്ന് തന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം ഉണ്ടല്ലോ, നല്ല ഫോഴ്സിൽ വെള്ളം വീഴുന്ന ആ സൗണ്ട് ഇങ്ങോട്ട് നല്ല ഉഷാറായിട്ട് കേൾക്കുന്നുണ്ട്. वीडियो बनाया, वीडियो ज़्यादा से ज़्यादा लाइक कीजिए, शेयर कीजिए और हमारा चैनल सब्सक्राइब नहीं किया तो सब्सक्राइब जरूर कर दीजिए. ഇവൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ വാട്ടർഫാൾസിൻ്റെ അടിയിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ചുകൂടി നടക്കാനുള്ളൂ. ഇവിടുന്ന് തന്നെ നല്ല അടിപൊളിയായിട്ട് കാണുന്നുണ്ട്. पानी पानी हो गई. അപ്പോൾ മഴയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ആതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ അടിയിൽ നിന്നുള്ള കാഴ്ച, വാട്ടർഫാൾസിൻ്റെ നേരെ ഫ്രണ്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുന്ന് കണ്ട കാഴ്ച കണ്ടിട്ട് നമ്മുടെ ആസാമിക നമ്മുടെ അബ്ജാറിലാകെ ഞെട്ടി ധരിച്ചിരിക്കുകയാണ്. ഇതുപോലത്തെ ഒരു വാട്ടർഫാൾസ് ഇതുവരെ കണ്ടില്ല എന്ന് പറയുന്നത്. ശക്തമായിട്ടാണ് വെള്ളം വരുന്നത്. ഇപ്പോൾ മഴക്കാലം കൂടി ആയതുകൊണ്ട് പ്രത്യേകിച്ച് നല്ല പവറിൽ ഒലിക്കുന്ന സമയമല്ലേ. അപ്പോൾ ഈ സമയത്ത് ഇവിടെ ആതിരപ്പള്ളി വാട്ടർഫാൾസ് ഒന്ന് കാണണം. അത്രക്കും രസമുള്ള കാഴ്ചയാണ്. ഇനി നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് വരെ പോവാം. ഇവിടെയൊക്കെ വേലി കെട്ടിയിട്ടുണ്ട്, കയറുകൊണ്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുവരെ പോവാം.
ആതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ നിങ്ങളെല്ലാവരും കണ്ട് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ അബ്ജാറിനോട് ചോദിക്കാം വാട്ടർഫാൾസിൻ്റെ അഭിപ്രായം എങ്ങനെയുണ്ട്? आदिरपल्ली वाटरफॉल केरला का सबसे बड़ा वाटरफॉल है। अच्छा है, इधर बहुत फिल्म शूट किया। ഫിലിം ഷൂട്ടിങ് കഴിഞ്ഞാന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ പെട്ടെന്ന് വന്നപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ ബൈ, ഗുഡ് ബൈ. ഇതിന് താഴെ പോയി തിരിച്ച് കയറുമ്പോൾ അത്യാവശ്യം ക്ഷീണിച്ചു കേട്ടോ. ഇനി മേലെ പോയിട്ട് ചായ ഒക്കെ കുടിക്കണം. എങ്ങനെയുണ്ട് അബ്ജാർ? बहुत भूख लग गई है, पूरा दिन से कुछ खाया नहीं है. ഭയങ്കരമായിട്ട് വിശപ്പുണ്ട് പറയുന്നത്. अभी जाके खाना खाएगा, बाद में सीधा गाँव जाएगा. कितना नीचे गया. तो गाइस हमारे वीडियो देख के कैसा लगा कमेंट में ज़रूर बताना. और वीडियो अच्छा लगा तो एक लाइक शेयर. വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കാനേ ഷെയർ അടിക്കുക. और लोग मेरे चैनल सब्सक्राइब नहीं किया सब्सक्राइब जरूर करना. इवन चैनल सब्सक्राइब ചെയ്യണം. चैनल लिंक नीचे डालेगा, हमारे वीडियो के नीचे डालेगा. थैंक यू. लोग भी सब्सक्राइब करेगा. ओके. बहुत नीचे गया था गाइस.